ഹായ് നമസ്കാരം, വൺസ് അഗൈൻ വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈയിൽ ജുഹു ബീച്ചിലാണ്. ജുഹു ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈയിലെ ഏറ്റവും ക്രൗഡഡായ ബീച്ചുകളിൽ ഒന്നാണ്. അപ്പോൾ നമ്മൾ ജുഹു ബീച്ചിൽ വന്നിരിക്കുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടു കാണും. ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ മോൺസ്റ്റർ ആയിട്ടുള്ളൊരു ഗോല കഴിക്കാനാണ്. രാജ്കോട്ട് ഗോല എന്ന് പറയുന്ന ഗോല കഴിക്കാനാണ്. ഇതെന്ന് പറഞ്ഞാൽ മുംബൈ സ്ട്രീറ്റ് ഫുഡിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ഡെസേർട്ടാണ്. ഇത് നോർമലി കഴിക്കുന്നത് സമ്മർ സീസണിലൊക്കെയാണ്. ബട്ട് നമ്മൾ ഇവിടെ വന്നതുകൊണ്ട് അതൊന്ന് ട്രൈ ചെയ്യണം. അതിൻ്റെ ശരിക്കും കേട്ടിട്ടുണ്ട്, അപ്പോൾ അത് ട്രൈ ചെയ്യാനാണ് വന്നത്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോയിട്ട് എങ്ങനെയാണ് അത് ഉണ്ടാക്കണതെന്നും അത് കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് അതിൻ്റെ വിശേഷങ്ങളും നമുക്ക് കാണാം. ഇതെന്ന് പറയുന്നത് ജുഹു ബീച്ചിലെ ഫേമസ് ആയ ഗോല എന്ന് പറയുന്നത് ഐസ് ക്യൂബ്സിനെ എന്തുവാണ് ക്രഷ് ചെയ്തിട്ട് അതിൽ കുറേ ഫ്ലേവറും കാര്യങ്ങളൊക്കെ ചേർത്താണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ജംബോ ഗോലയാണ്, എന്തോ രാജ്കോട്ട് ഗോല എന്ന് പറയും. അപ്പം ഇതെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് സമ്മർ സീസണിലാണ്. നല്ല വേനൽക്കാലത്തൊക്കെ പകല് നല്ല ചൂടത്ത് വന്ന് കഴിക്കാനാണ് ഇത് കുറച്ചും കൂടെ റിഫ്രഷ്മെൻറ്റ്. പക്ഷെ നമ്മളിവിടെ മുംബൈയിൽ വന്ന സ്ഥിതിക്ക് ജുഹു ബീച്ചിലെ ഈ ബാലാജി എന്ന് പറയുന്ന ഈ ഷോപ്പിലാണ് ഈ രാജ്കോട്ട് ഗോല എന്ന് പറയുന്നത് ഒരു സ്പെഷ്യലാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. നല്ല എന്താണ് ഇതിൽ വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നല്ല ഐസ് ക്രഷ് ചെയ്തിട്ട് അതിൽ ഫ്ലേവേഴ്സ് പല തരത്തിലുള്ള പൈനാപ്പിൾ, ഓറഞ്ച്, അതുപോലെ തന്നെ ചോക്ലേറ്റ്, ഇങ്ങനത്തെ ഫ്ലേവറും സിറപ്പും ഒക്കെ ആഡ് ചെയ്ത് പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഐസ്ക്രീമും എന്താണ് നട്ട്സ് അങ്ങനെയുള്ളതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടുപേർക്കൊന്നും കുടിച്ച് തീർക്കാൻ പറ്റൂല. പിന്നെ പെട്ടെന്ന് കിട്ടിയ അപ്പൊ തന്നെ കഴിച്ച് തീർക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ പൊയ്ക്കോണ്ടിരിക്കും. ഇപ്പൊ തന്നെ ഫുൾ അലിഞ്ഞു തുടങ്ങി. അപ്പൊ കിട്ടിയ അപ്പൊ തന്നെ നമ്മുടെ പണി അങ്ങ് തുടങ്ങണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താൻ സമയമായിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം സബ്സ്ക്രൈബും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസും അഭിപ്രായങ്ങളും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി ഇതുപോലുള്ള ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബി ഹാപ്പി, സ്റ്റേ ഹെൽത്തി. ജയ് ഹിന്ദ്.